ലൈംഗിക അതിക്രമ കേസിൽ നടൻ ജയസൂര്യ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന കൊച്ചി സ്വദേശിയുടെ നടിയുടെ പരാതിയിലെടുത്ത കേസിലാണ് ജയസൂര്യ ഹാജരാകുന്നത്. സലാം ബെഹൈദ്രോസ് ചേരുന്നു വിവരങ്ങളുമായി. സലാം, എന്തൊക്കെയായിരിക്കും ജയസൂര്യയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് അറിയാനുള്ളത്? ജയസൂര്യ എപ്പോഴായിരിക്കും എത്തുക? അബ്ജോദ്, ഏകദേശം 2 മാസം മുമ്പാണ് പോലീസിന് ഈ ആലുവ താമസമാക്കിയ ഈ നടി പോലീസിന് പരാതി നൽകുന്നത്. 2008 ബാലചന്ദ്രപുരം സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ ലൊക്കേഷൻ വെച്ച ജയസൂര്യ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് ഈ നടിയുടെ പരാതിയിൽ പറഞ്ഞിരുന്നത്. സെക്രട്ടേറിയറ്റ് വെച്ചായിരുന്നു ഈ ഷൂട്ടിംഗ് നടന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ 1-ാം നിലയിൽ ആ ഷൂട്ടിങ്ങിനിടെ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ തന്നെ പിറകിൽ നിന്നും കടന്നു പിടിച്ചു എന്നാണ് ഈ നടി ഈ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ ഈ മൊഴിയിൽ പറയുന്നത്. മാത്രമല്ല, അതിനുശേഷം പിന്നീട് വൈകിട്ട് തൻ്റെ ഫ്ലാറ്റിലേക്ക്, തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലേക്ക് ഈ നടൻ ക്ഷണിച്ചു എന്നും ഈ നടിയുടെ പരാതിയിൽ പറയുന്നു. ഈ പരാതി നൽകുമ്പോൾ ജയസൂര്യ അമേരിക്കയിലായിരുന്നു. ഇതിനുശേഷം അദ്ദേഹം തിരികെ നാട്ടിലെത്തി. ആദ്യം മാധ്യമപ്രവർത്തകർ അദ്ദേഹം പറയുന്നത് സത്യം ഒരിക്കൽ തെളിയും എന്നാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹം പറയുന്നത്. ഇതിനുശേഷം അദ്ദേഹം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത് ഇത് മുൻകൂർ ജാമ്യാപേക്ഷ ഒരു ഹർജി ആവശ്യമില്ല, കാരണം നിലവിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന ഒരു കേസ് മാത്രമാണ് നിലവിൽ ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയുടെ ആവശ്യമില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതി അറിയിക്കുകയും കോടതി അത് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കേസ് തീർപ്പാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ജയസൂര്യ ഹാജരാകുമ്പോൾ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസിനെ വിട്ടേക്കാനാണ് എല്ലാ സാധ്യതയും ഉള്ളത്. അതേസമയം ജയസൂര്യക്കെതിരെ സമാനമായ മറ്റൊരു കേസ് കൂടി നിലവിലുണ്ട്. 2013 തൊടുപുഴയിലെ ഒരു ലൊക്കേഷൻ വെച്ച് ഇത്തരത്തിൽ ജയസൂര്യ ലൈംഗിക അതിക്രമം നടത്തിയെന്ന മറ്റു നടിയുടെ പരാതിയും പോലീസ് മുമ്പാകേണ്ട് ഈ കേസിലും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അബ്ജോദ്, സലാം ബെഹൈദ്രോസ് ആണ് വിവരങ്ങൾ നൽകിയത്. ജയസൂര്യ ഇന്ന് അന്വേഷണ സംഘത്തിന് മുമ്പിൽ എത്തും.